कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा हरे कृष्णा। नमस्ते माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्णा. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. हरे कृष्ण माता जी. ഹരേ കൃഷ്ണ പ്രഭു മാതാജി പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണെന്ന് പഠിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മള് എത്ര വരെ എടുത്തു ശ്ലോകം? ഇന്നലെ 23 വരെ. 23 വരെ എടുത്തു നമ്മൾ അല്ലേ? എന്തൊക്കെ നമ്മൾ കണ്ടത്? ഇന്നലെ എന്തൊക്കെ കണ്ടു നമ്മള് 23 വരെയുള്ള ശ്ലോകത്തില്? ഗീതയുടെ യഥാരൂപം ആർവ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന്, പിന്നെ ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളെ എങ്ങനെയൊക്കെയാണ് 3 വിഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഭഗവാൻ എത്ര ശ്ലോകങ്ങളാ പറഞ്ഞിരിക്കുന്നത്? 574 ശ്ലോകങ്ങള്. അർജുനൻ 84. സഞ്ജയൻ 41. പിന്നെ വന്നിട്ട് ധൃതരാഷ്ട്ര പറഞ്ഞ ശ്ലോകം ഏതാണ്? കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായു. സഞ്ജയ അല്ലെ? അതാണ്, അതിലൂടെയാണ് നമ്മളെ ചോദ്യങ്ങള് തുടങ്ങുന്നത്. നമ്മളത് പറഞ്ഞപ്പോ ഇന്നലത്തെ അധ്യായത്തില് ആദ്യം തന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഒത്തുകൂടിയിട്ടുള്ള ധൃതരാഷ്ട്ര ചോദിക്കുന്നത് അങ്ങനെയാണ് അല്ലെ, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ചോദിച്ചപ്പോഴാണ് തുടങ്ങുന്നത്. പിന്നെ അതിനുശേഷം ദുര്യോധനൻ ആ സൈന്യത്തിന്റെ നിരീക്ഷണത്തെ കുറിച്ച്, ഓരോ സൈന്യത്തിനെ കുറിച്ചും ഗുരുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പാണ്ഡവ സൈന്യത്തില് ആരൊക്കെയാണുള്ളതെന്ന് കണ്ടു, അവരുടെ സ്വന്തം സൈന്യത്തിൽ ആരൊക്കെയാണുള്ളതെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ പാണ്ഡവ സൈന്യത്തില് ഭീമനുണ്ട്, അർജുനനുണ്ട് എന്ന് പറഞ്ഞ അവർക്ക് തുല്യരായിട്ടുള്ള കുറെ വീരയോദ്ധാക്കളെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. പിന്നെ അതിനുശേഷം കൗരവപക്ഷത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഭീഷ്മരാല് സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ കൗരവ സൈന്യം എന്താണ്, അളവറ്റതാണെന്ന്. അപ്പൊ അവരുടെ സൈന്യത്തിനെ കുറിച്ച് വലിയ മതിപ്പാണ് ആർക്ക്? ദുര്യോധനന്. പക്ഷെ ഭീമനാൽ സംരക്ഷിക്കപ്പെടുന്ന പാണ്ഡവ സൈന്യാണെങ്കിലോ വളരെ പരിമിതമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ വിലയിരുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ശംഖുനാദത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോ ദുര്യോധനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിംഹഗർജനം പോലെയാണ് ആര് ശംഖൂതിയത്? ഭീഷ്മപിതാമഹൻ ശംഖൂതിയെന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് അർജുനനും ഭഗവാനും വെള്ളക്കുതിരകളെ പൂട്ടിയ ദിവ്യരഥത്തിൽ ഇരുന്നു കൊണ്ടാണ് എന്ത് ചെയ്തത്? അവരുടെ ശംഖുകളും മുഴക്കിയതെന്നൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം യുദ്ധം തുടങ്ങാറായപ്പോ അർജുനൻ എന്താ പറയുന്നത് ഇവിടെ യുദ്ധത്തില് ഫസ്റ്റ് അതിനു മുന്നേ രഥത്തില് എന്തുകൂടി ഉണ്ടെന്ന് പറഞ്ഞു? ഹനുമാന്റെ കൊടിയളയാളുണ്ടെന്ന് കൂടി നമ്മളൊരു പോയിന്റ് കണ്ടു. അപ്പോ ഹനുമാന്റെ കൊടിയടയാളത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതിനുശേഷം അർജുനൻ ഭഗവാനോട് പറയാണ്, ആ 2 സൈന്യത്തിന്റെ നടുക്കായിട്ട് രഥം കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ആ യുദ്ധത്തിന് വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് അവരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2 സൈന്യങ്ങൾക്കും മധ്യ രഥം കൊണ്ട് നിർത്താൻ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാണ് അല്ലെ. അപ്പൊ അതുവരെയാണ് നമ്മള് എടുത്തത് അല്ലേ? പിന്നെ അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് പോകണം. അർച്ചന വിഷാദ യോഗ.
एवमुक्त्वा सञ्जय उवाच 23 തൊട്ടല്ല എടുക്കണ്ടേ? 24 നാലോട്ട് മാതാജി 24 അല്ലേ? അപ്പൊ 23-ാമത്തെ ശ്ലോകത്തില് യുദ്ധത്തിന് ഒരുങ്ങി വന്നവരെ ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അർജുനൻ പറയുന്നതായിട്ട്. അതുവരെ നമ്മൾ എത്തി. 24-ാമത്തെ ശ്ലോകത്തില് സഞ്ജയൻ പറയാണ്, എന്താ പറയുന്നത്? ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ട് നിർത്തി. അപ്പൊ സഞ്ജയൻ പറയാണ്, അർജുനൻ പറഞ്ഞത് കേട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ആ രഥത്തെ രണ്ട് സൈന്യത്തിന്റെ നടുവിൽ കൊണ്ട് നിർത്തി കൊടുത്തു. ഗുഡാകം എന്നാൽ നിദ്ര. നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അപ്പൊ ഗുഡാകം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നിദ്ര എന്നാണ് അർത്ഥം. അപ്പൊ നിദ്ര എന്ന് വെച്ച് നിദ്രയെ ജയിക്കുന്നവനാണ് ആര്? ഗുഡാകേശൻ. അപ്പൊ നിദ്ര എന്ന് പറഞ്ഞാല് അജ്ഞാനത്തെയും സൂചിപ്പിക്കാനായിട്ടാണ് എന്ത് പറയുന്നത്? നിദ്ര. അപ്പൊ അർജുനൻ ഭഗവാന്റെ സൗഹൃദം മൂലം എന്ത് സാധിച്ചു? അർജുനന് നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാൻ ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഒരു ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ തന്നെ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ചിന്തിക്കാതിരിക്കാൻ ആർക്ക് സാധിക്കില്ല? ഒരു ഭക്തന് കഴിയില്ല. അപ്രകാരം കൃഷ്ണഭക്തൻ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാൻ സാധിക്കും. അതിനെയാണ് എന്ത് പറയുന്നത്? കൃഷ്ണ അവബോധം. നമ്മുടെ അവബോധം തന്നെ ആരാണ് അവിടെ? ഭഗവാനാണ്. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചൈതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് നിൽക്കൂ. അപ്പൊ ഈ ഭീഷ്മരെ മുന്നിലും ദ്രോണാചാര്യ ഇവരുടെ ഒക്കെ മുന്നിൽ വെച്ചിട്ട്, മറ്റുള്ള രാജാക്കന്മാരുടെ മുന്നിൽ വെച്ചിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ് ഇവരെ നോക്കാൻ. ഇവിടെ സൂചിപ്പിക്കുന്നത് അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനൻ അറിയിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, എന്തുകൊണ്ടാണ് ഞാൻ ഈ തേരാളി പദം സ്വീകരിച്ചത്? നീ ആരാണ്? നീ എന്റെ പിതാവിന്റെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ്. ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഭഗവാൻ അത് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ സഹോദരി പുത്രനിൽ നിന്ന് അത്തരത്തിലൊരു പെരുമാറ്റം ആര് പ്രതീക്ഷിച്ചിരുന്നില്ല? ഭഗവാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അർജുനന്റെ മനോഭാവത്തെ സൗഹൃദപൂർവ്വമായിട്ടുള്ള ഒരു പ്രവചനമായിട്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? കുരുക്കളെ നോക്കൂ. നീ ആ കുരുക്കളെ നോക്കാനായിട്ട് ഇവിടെ പറയുന്നത്. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥാൻ പിതൃനഥാ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭാതൃൻ പുത്രാൻ പൗത്രാൻ സഖീസ്തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരൂപയോരഭി. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ പിതൃതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും മാതുലന്മാരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യാപിതാക്കന്മാർ എന്നിവരെയും അർജുനൻ കണ്ടു. അർജുനൻ ആരൊക്കെയാണ് ആ യുദ്ധരംഗത്തിൽ കണ്ടത്? ഇരു സൈന്യങ്ങളുടെ മധ്യത്തില് പിതൃതുല്യരെ കണ്ടു. പിതാമഹന്മാര്, ഗുരുജനങ്ങള്, മാതുലന്മാര്, സഹോദരന്മാര്, തന്റെ മക്കള്, പൗത്രന്മാര്, സുഹൃത്തുക്കള്, ഭാര്യാപിതാക്കന്മാർ, ഇവരൊക്കെയാണ് അവിടെ ആര് കണ്ടത്? അർജുനൻ ആ യുദ്ധരംഗത്തിൽ കണ്ടത്. താൻ സമീക്ഷ്യ കൗന്ദേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പലതരത്തിലും തനിക്ക് ബന്ധുക്കളായിട്ടുള്ളവരെ കണ്ടപ്പോ കരുണാഭരിതനായി തീർന്നുകൊണ്ട് കുന്തിപുത്രൻ പറയാണ്. എന്താണ് അവിടെ പറയുന്നത്? അർജുനൻ
अर्जुन उवाच दृष्टे मम स्वजनं कृष्णायुयुल्सुं समुपस्थितं सीदन्ति मम गात्राणि മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഇവിടെ, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങളെല്ലാം തളരാൻ തുടങ്ങി, എന്റെ മുഖമാണെങ്കിലോ വരളാൻ തുടങ്ങി ഇവരെ കണ്ടിട്ടെന്നാണ് അർജുനൻ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവന് ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഭഗവത് ഭക്തനല്ലാത്ത ഒരാൾക്ക് വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങുമെത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുമെന്നതിൽ സംശയമില്ല. അപ്പൊ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ട്? ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. ഭക്തനല്ലാത്തൊരു വ്യക്തിക്കോ വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പൊ മാനസിക മേഖലകളിലൂടെ അലഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ അയാൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ ഭൗതിക ശക്തിയാൽ ആകൃഷ്ടനായി പോകുന്നതിൽ ഒരു സംശയവും വേണ്ട. അതായത് ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ആ വ്യക്തി ഉണ്ടാകുന്നതെന്ന് ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ പറയുന്നു. അനുകമ്പയും സഹതാപവും അവർക്കെല്ലാം മരണം അടുത്തതോർത്ത് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല. അപ്പൊ അനുകമ്പയും സഹതാപം, അപ്പൊ അർജുനന് ഈ പ്രതികരണം ഉണ്ടായത് അവർക്കെല്ലാം മരണം അടുത്തതോർത്ത്, അതായത് ഈ പ്രതികരണം ഉണ്ടായത് അർജുനൻ എന്തുകൊണ്ടല്ല? ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. അപ്പൊ ഇവർക്കെല്ലാം മരണം സംഭവിക്കില്ലേ എന്ന് ഓർത്തിട്ടാണ് ആർക്ക് പ്രയാസം? അർജുനൻ. അത് അർജുനന്റെ മൃദുല ഹൃദയത്വം, ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് അവിടെ. എന്ത് ഇത് ഒരു ശുദ്ധനായ ഭക്തനില് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ് എന്ത്? ആ മൃദുല ഹൃദയത്വം എന്ന് പറയുന്നത്. വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്വൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് വഴുതി വീണ് തൊലി ചുട്ടുനീറാനും തുടങ്ങി. അർജുനന് ഉണ്ടായ ലക്ഷണങ്ങളാണ് ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി, ശരീരത്തില് കയ്യിലിരിക്കുന്ന വില്ല് അത് കയ്യിൽ നിന്ന് വീണ് തൊലി ചുട്ടുനീറാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ പറയുന്നു, ശരീരത്തിന് വിറയും രോമാഞ്ചം ഉണ്ടാകുന്നത് 2 കാരണങ്ങൾ കൊണ്ടാണ്. എന്തുണ്ടാകുക? ശരീരത്തിന് വിറയും രോമാഞ്ചം ഉണ്ടാകുന്നത്. ഒന്ന് ആധ്യാത്മികമായ ആനന്ദാനുഭൂതി കൊണ്ട്. ഒന്ന് നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ആനന്ദാനുഭൂതി കൊണ്ട് എന്ത് സംഭവിക്കും? നമുക്ക് ശരീരത്തിന് വിറയിലും രോമാഞ്ചം ഉണ്ടാകും. പിന്നെ ഭയം കൊണ്ട്, ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ളവാകുന്ന ഭയം കൊണ്ട്, ഭയം കൊണ്ടും ഒന്ന് ആധ്യാത്മികമായിട്ടുള്ള ആനന്ദാനുഭൂതി കൊണ്ടും സംഭവിക്കും ശരീരത്തിന് വിറയും രോമാഞ്ചവും. ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്ന് മൂർന്നു വീഴുന്നതും ഹൃദയത്തിലെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റ് ലക്ഷണങ്ങളാണ്. അപ്പോ കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് വീഴുന്നതും പിന്നെ ഹൃദയത്തിലെ തൊലിപ്പുറത്ത് അനുഭവപ്പെട്ടതും എന്താണ്? അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥതയുടെ മറ്റ് ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. ഇതെല്ലാം ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലം ഉണ്ടായതാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവാൻ കാരണം എന്താണ്? ഭൗതികമായ ചിന്താഗതികൾ മൂലം, ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതികമായ ചിന്താഗതികൾ മൂലമാണ് ഇതെല്ലാം ഉണ്ടായത്. നച്ചാ ശക്നോമ്യവസ്ഥാതും ഭ്രമദീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇവിടെ പറയാണ്, എനിക്കിപ്പോ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. എനിക്ക് എന്താ സംഭവിക്കുന്നത്? ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്. എന്റെ മനസ്സാണെങ്കിലോ ചുറ്റിക്കറങ്ങാണ്. അപ്പോൾ പറയാണ്, കൃഷ്ണ, കേശവ എന്നാ വിളിക്കുന്നത്. ഇവിടെ കേശവ എന്ന് വെച്ചാല് കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവ എന്ന് വിളിക്കുന്നു. അപ്പൊ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ഇവിടെ ചുറ്റും കാണുന്നത് എന്ന് അർജുനൻ പറയുന്നു ഭഗവാന്റെ അടുത്ത്. അപ്പൊ അർജുനന് വികാര വിക്ഷോഭം കൊണ്ട് എന്ത് സാധിക്കുന്നില്ല? ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. മനോദൗർബല്യം കൊണ്ട് ആത്മവിസ്മൃതി, തന്റെ ആത്മാവിന് മറന്നു പോകാണ് അവിടെ മനോദൗർബല്യം കൊണ്ട്. പിന്നെ കൃഷ്ണന്റെ ഇച്ഛാനുസരണം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. ഇപ്പൊ ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വാർത്ഥത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിലാണ് വേണ്ടത്. യഥാർത്ഥത്തിലുള്ള സ്വാർത്ഥത എവിടെ വേണ്ടത്? ഭഗവാനിൽ. എന്റെ ഭഗവാൻ അതാണ് വേണ്ടത്. പക്ഷെ അത് ഭഗവാന്റെ ഇച്ഛപ്രകാരം
അവിടെ അജ്ഞത പ്രകടിപ്പിക്കുകയാണ് ചെയ്യണത്. യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത. അപ്പോൾ ഒരു ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട സ്വാർത്ഥ താല്പര്യം എന്ന് പറയുന്നത് ആരിലാണ്? ഭഗവാനിലാണ്. അപ്പോൾ ഇവിടെ അർജുനന് അത് അവിടെ അജ്ഞതയായിട്ട് പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഇച്ഛ കൊണ്ട്. അപ്പൊ യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ഭക്തനായ ജീവാത്മാവ് അത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോ എപ്പോഴാണോ ജീവാത്മാവ് മറക്കുന്നത്, ഭഗവാനെ കുറിച്ച് മറക്കുന്നത്, അപ്പൊ എന്തനുഭവിക്കേണ്ടി വരും? ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. നച്ചാശ്രയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്നാണ് പറയുന്നത്, അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ പറയാണ്, കൃഷ്ണ എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കേ സാധിക്കും. അപ്പോൾ ആ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് രണ്ടു പേർക്കാണ്. വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ ആർക്കൊക്കെയാണ്? ഒന്ന് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്ക്, അതായത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധം ചെയ്ത് ആ യുദ്ധക്കളത്തിൽ മരണം സംഭവിക്കുന്നവർക്ക്. പിന്നെ രണ്ടാമത്തത് ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവന്, അതായത് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ച ഭൗതികമായ ജീവിതമെല്ലാം ഉപേക്ഷിച്ച്. ഈ രണ്ടു കൂട്ടർക്കാണ് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ഇപ്പോൾ ആരാഗ്രഹിക്കുന്നത്? അർജുനൻ ആഗ്രഹിക്കുന്നത്. അർജുനൻ ഒരിക്കലും യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ അർജുനൻ വിചാരിക്കാണ്, എന്താണ് പറയുന്നത്? കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കുക, എന്നാലും കുഴപ്പമില്ല, എന്ത് വേണ്ട? യുദ്ധം ചെയ്യണ്ട എന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. കിംനോ രാജേന ഗോവിന്ദ കിം ഭോഗീർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യ പിതരാ പുത്രാ തഥൈവ ച പിതാമഹഃ മാതുലാ സ്വശുരാ പൗത്രാ സ്യാലാ സംബന്ധിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതു കിം നോ മഹീകൃതേ നിഹത്യാഥാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതി സ ജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അപ്പോൾ ഇവിടെ അർജുനൻ ചോദിക്കാണ്, ഗോവിന്ദ ഭഗവാനെ വിളിക്കാണ്, ഭോഗങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ജീവിതം കൊണ്ടും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടിയാണോ ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത് അവരെല്ലാം തന്നെ സ്വത്തും പ്രാണനും കൂടി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് രണാങ്കണത്തിൽ നിൽക്കാണ്. അപ്പൊ മധുസൂദന, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശ്വശുരന്മാര്, ശ്യാലന്മാര് തുടങ്ങി ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്തിനാണ് അവരെ കൊല്ലേണ്ടത്? അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ ആരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടിയിട്ട് അവരെ കൊല്ലാനാകുന്നത്? ജനാർദ്ദന, ധാർതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പോൾ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, ഈ രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ പ്രയോജനം? ആർക്ക് വേണ്ടിയിട്ടാണോ ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്? അവരെല്ലാം എന്താണ്? അവരെ സ്വത്തും പ്രാണനും എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് യുദ്ധഭൂമിയിൽ വന്ന് നിൽക്കാണ്. അവിടെ ആരൊക്കെയാണ് നിൽക്കുന്നത്? ഗുരുജനങ്ങള്, പിതൃപിതാമഹന്മാര്, മക്കള്, അമ്മാവന്മാര്, ശ്വശുരന്മാര്, ശ്യാലന്മാര് തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്തിനാണ് അവരെ കൊല്ലുന്നത്? അവരെ വധിച്ചാല് ഈ ത്രൈലോക്യം 3 ലോകങ്ങളും എല്ലാം നേടാമെന്ന് വെച്ചാലും അവരോട് യുദ്ധം ചെയ്യാൻ ആരില്ല? അർജുനനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടിയിട്ട് അവരെ കൊല്ല? കാരണം നമുക്കറിയാം യുദ്ധം നടക്കുന്നത് എന്തിനാണ്? രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ വെറുതെ മണ്ണിന് വേണ്ടിയിട്ട് എങ്ങനെയാ നമുക്ക് കൊല്ലാൻ സാധിക്കുന്നത്? അപ്പൊ ജനാർദ്ദന ഭഗവാനോട് പറയാണ്, പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ പറയാണ്, ധാർതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ ഇവരെ വധിച്ചത് കൊണ്ട് നമുക്ക് എന്ത് സുഖം കിട്ടാനാണെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. ഗോവിന്ദൻ, ഭഗവാൻ വിളിക്കുകയാണ് ഗോവിന്ദൻ. ഗോവിന്ദൻ എന്ന് വെച്ചാല് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് വിളിക്കുന്നു? ഗോവിന്ദൻ എന്ന് വിളിക്കുന്നു.
നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർഭത്തിന് ശ്രമിക്കുന്നതാകിയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അപ്പൊ നമ്മള് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാല് അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും സ്വാഭാവികമായിട്ട് തൃപ്തി അടയാനായിട്ട് സാധിക്കും. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പോ അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണ്? പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെ സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്ന് പറഞ്ഞത് എന്തല്ല? നമുക്ക് ഉചിതമായ കാര്യമല്ല. അപ്പൊ അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് സുഖിക്കാൻ സാധിക്കുന്നത് സ്വന്തം ബന്ധുക്കളൊക്കെ കൊന്നിട്ട് എന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. അർജുനൻ അതൊന്നും ചെയ്യേണ്ടതില്ലല്ലോ, നമുക്ക് ഉചിതമായ കാര്യമല്ലല്ലോ എന്നാണ് ആര് പറയണത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. കാരണം ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപമല്ലേ കിട്ടുന്നതാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു, വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മുടെ ശാസ്ത്രങ്ങൾ പ്രകാരം അക്രമികൾ 6 കൂട്ടരെ നമുക്ക് അക്രമികളായിട്ട് പറയാം. വിഷം കൊടുക്കുന്നവൻ, വീടിന് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഇത്തരം അക്രമികളെ ഉടനെ കൊല്ലണം, ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. അപ്പൊ ഈ പറഞ്ഞ 6 തരത്തിലുള്ളവരാരാണ്? അക്രമികളാണ്. നമ്മുടെ വൈദിക പ്രമാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഇത്തരത്തിലുള്ള അക്രമികളെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഉടനടി വധിച്ചിരിക്കണം. അതുകൊണ്ട് എന്തില്ല? അവിടെ പാപമില്ല. യത്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയാ കൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം നാന്യയമസ്മാഭി പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയാ കൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുത്തുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാകണം? അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, ലോഭാവേശം കൊണ്ട് ഇവർക്ക് ഈ ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങളോടും രാജ്യത്തിനോടുള്ള ആഗ്രഹം കൊണ്ട് ഇവര് ബന്ധുഹിംസയിലോ സുഹൃത്തുക്കളോട് പൊരുത്തുന്നതിലോ ദോഷം കാണുന്നില്ല. അവർക്ക് ദുര്യോധനാദികൾക്ക് യാതൊരുവിധ ദോഷമായിട്ട് തോന്നുന്നുണ്ടാവില്ല ഈ ബന്ധുക്കളെ വധിക്കുന്നത്. പക്ഷെ നമുക്കറിയാലോ കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ആപത്തുകൾ എന്തൊക്കെയാണെന്ന്. അപ്പൊ നമ്മൾ എന്തിനാണ് ആ പാപകർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നത്? അപ്പൊ അവർക്ക് അറിയുന്നില്ല, അവരതൊന്നും പറ്റി ചിന്തിക്കുന്നില്ല, അതിന്റെ ദോഷങ്ങളൊന്നും ദുര്യോധനാദികൾ കാണുന്നില്ല. പക്ഷെ നമുക്കറിയാലോ അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങള്. അപ്പൊ നമ്മൾ എന്തിനാണ് അത്തരത്തിലുള്ള പാപകർമ്മങ്ങളിൽ വ്യാപൃതരാകേണ്ടതെന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായും ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അർജുനൻ വിചാരിക്കുന്നു. അർജുനൻ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ 2 സൈഡ് നോക്കിയിട്ട് അർജുനൻ എന്ത് വിചാരിക്കുകയാണ്? യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോകുന്നു. അപ്പൊ വംശം നശിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഏറെ കാലമായിട്ട് പുലർത്തിപ്പോന്ന ആ കുലധർമ്മങ്ങളെല്ലാം നശിച്ചു പോകും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ എന്ത് ചെയ്യും? അധാർമികമായ കൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോകും. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുവരുന്നു. അവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കുക. അപ്പോൾ നമുക്കറിയാം, ഇപ്പൊ ജനനം മുതൽ മരണം വരെ നടക്കുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ ഇതൊക്കെ നമ്മളെ വീടുകളിൽ ആരാ ചെയ്യുന്നത്? നമ്മളെ മുതിർന്നവരാണ്, നമ്മളെ തലമുതിർന്നവരാണ് ഇതൊക്കെ ചെയ്തു പോകുന്നത്. അപ്പൊ അവരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാല് ഈ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ ചെയ്യാനായിട്ട് ആരും ഇല്ലാതാകും. ശേഷിച്ച ഇളം തലമുറക്കാരോ അധാർമിക സ്വഭാവം കൈക്കൊണ്ടുകൊണ്ട് ആത്മീയ മുക്തിക്കുള്ള അവസരം അവർ നഷ്ടപ്പെടുത്തും. അങ്ങനെ അതുകൊണ്ട് പറയാണ്, വംശപിതാക്കൾ ഒരിക്കലും എങ്ങനെയല്ല? വധാർഹരല്ല. കാരണം അവിടെ എന്താണ്? ശുദ്ധീകരണ പ്രക്രിയകളൊന്നും നടത്താനായിട്ട് ആളില്ലാതെ വരും. അപ്പൊ അതൊക്കെ
കുടുംബ ആചാരങ്ങളെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് പറയാണ് വംശപിതാക്കൾ ഒരിക്കലും എങ്ങനെയുള്ളവരല്ല, വധാർഹരല്ല. കാരണം നമ്മൾ പറഞ്ഞല്ലോ, യുദ്ധം നടക്കുമ്പോൾ ആ വീട്ടിലെ മുതിർന്ന പൗരന്മാരാണ് യുദ്ധത്തിന് വേണ്ടി, മുതിർന്ന വ്യക്തികളാണ് യുദ്ധത്തിന് വേണ്ടി പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവരൊക്കെ മരണപ്പെടും. അപ്പൊ പിന്നെ ഈ തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകളൊന്നും നടക്കാൻ കുടുംബത്തിൽ ആളില്ലാതെ വരും. അപ്പൊ ഇതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വംശപിതാക്കളെ നമ്മള് വധിക്കരുത് എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുല സ്ത്രീയ സ്ത്രീഷു ദുഷ്ണാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണി കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോൾ പറയുന്നത്, കുലത്തിലെ അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുന്നത്, സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീകൾ ദുഷിച്ചു പോയാല് എന്താ ഇവിടെ പറഞ്ഞത്, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ സമൂഹത്തില് സജ്ജനങ്ങളാണ് എന്ത് വേണ്ടത്, കൂടുതൽ ഉണ്ടായിരിക്കേണ്ടത്. അത് നമ്മുടെ സമാധാനത്തിനും ഐശ്വര്യത്തിനും ഒക്കെ വിശ്വാസത്തിനും വഴിയൊരുക്കുന്നതാണ്. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കും, സ്ത്രീത്വം ദുഷിച്ചാല് വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ അത് അധർമ്മമാണ് ഇവിടെ മുന്നിട്ട് നിൽക്കുമ്പോ ഇവിടെ എന്ത് സംഭവിക്കാണ്, ഇവിടെ സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകും. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ എന്ന് പറയുന്നത് സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകള് സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയും ആശ്രയിച്ച് നിലനിൽക്കുന്നതാണ്. സ്ത്രീകൾ സ്വതന്ത്രമായിട്ട് പുരുഷന്മാരുമായിട്ട് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. മാത്രമല്ല, ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കാം. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ മനുഷ്യവർഗത്തിനെ ക്ഷയിപ്പിക്കുന്നതാണ് എന്ത്, പിന്നെ യുദ്ധവും പകർച്ചവ്യാധിയും ഒക്കെ അടിക്കടി മനുഷ്യവർഗത്തെ ക്ഷയിപ്പിക്കും. ലാസ്റ്റ് പറയാം. സങ്കരോ നരകായേവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർധന ഉണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയവോ കിട്ടായികയാൽ അധപതിക്കും. അപ്പൊ ആവശ്യമില്ലാത്ത ജനവർധന ഉണ്ടായാൽ എന്താ സംഭവിക്കുന്നത്, കുടുംബ പാരമ്പര്യങ്ങള് പാരമ്പര്യങ്ങള് കളഞ്ഞു കുളിച്ചവർക്ക് ജീവിതം നരകതുല്യമായിട്ട് മാറും. അങ്ങനെ അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് കാലം തോറും കിട്ടിവരുന്ന പിണ്ഡക്രിയകൾ, പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായികയാൽ അവരെല്ലാം അവർക്ക് എന്ത് സംഭവിക്കും, അധപതനം സംഭവിക്കും. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണ കമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടാകട്ടെ, ഋഷികള്, ജീവജാലങ്ങള്, കുടുംബാംഗങ്ങള്, പിതൃക്കള്, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. അപ്പോൾ പറയുന്നത് എന്താണ്, കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായിട്ടുള്ള മുകുന്ദന്റെ ചരണ കമലങ്ങളിൽ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടിയവർക്ക് എന്തില്ല, അതായത് ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടോ, ഋഷികളോടോ, ജീവജാലങ്ങളോടോ, കുടുംബാംഗങ്ങളോടോ, പിതൃക്കളോടോ, മനുഷ്യനോടോ ആരോടും എന്തില്ല, കടപ്പാടില്ല. അപ്പൊ എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയം തന്നെ നിറവേറ്റപ്പെടുമെന്നാണ് ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തില് പറയുന്നത്. ദോഷൈരേതൈ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദിത്യേ ജാതിധർമ്മ കുലധർമ്മശ്ച ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പൊ ഈ കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങൾ കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകും. അപ്പൊ തന്മൂലം എന്ത് സംഭവിക്കുന്നു, എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പാടെ നശിച്ചു പോകും. ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനു ശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയാണ്, അർജുനോട് പറയാണ്, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്താണ് സാധിക്കുന്നത്, നരകത്തിൽ ജീവിക്കേണ്ടതായിട്ടാണ് വരുന്നുള്ളത്
എന്തിലും കേട്ടിട്ടുണ്ട് അർജുനൻ? ഗുരുപരമ്പര വഴി അർജുനൻ കേട്ടിട്ടുണ്ട്. കുലധർമ്മങ്ങളെല്ലാം നശിപ്പിക്കുന്നവർക്ക് നരകത്തിലാണ് ജീവിക്കേണ്ടി വരാന്നുള്ളത് അർജുനൻ പരമ്പരയിലൂടെ കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയുന്നത് സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയല്ല അർജുനൻ ഇതൊന്നും പറയുന്നത്. എങ്ങനെയാണ്? ആധികാരികമായ വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. ഇതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പൊ നമ്മളൊരു ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? വെറുതെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പറയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയല്ല നമ്മൾ പറയേണ്ടത്. ആധികാരികമായ വചനങ്ങളെ പ്രമാണമാക്കിയിട്ടാണ് നമ്മൾ പറയേണ്ടത്. അതാണ് ഇവിടെ എന്ന് പറയുന്നത് അർജുനൻ വാദിക്കുന്നത്. അഹോ ഭക്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുത്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലേ. അർജുനൻ അത് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ നല്ലത് എന്താണ്? നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവരെ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ് എന്ത് നല്ലതെന്ന് ഇവിടെ ആര് പറയാണ്? ഇവിടെ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുന്നതിലും ഭേദം അർജുനൻ പറയാണ്, ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുന്നതിലും ഭേദം നിരായുധനായിട്ട് എന്റെ കയ്യിൽ ആയുധം ഇല്ലാതിരിക്കുന്ന സമയത്ത് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് എന്നെ അവര് കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. കാരണം നമ്മൾ പറഞ്ഞു ക്ഷത്രിയ സമരങ്ങളിലെ മുറകളാണ് ഇതൊക്കെ, അവരുടെ നിയമങ്ങളാണ് എന്ത്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കുമ്പോൾ കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ അപ്പൊ അങ്ങനെയുള്ള സമയത്തൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല. പക്ഷെ അർജുനൻ പറയണ അങ്ങനത്തെ സമയത്തായാലും അവരെന്നെ വധിച്ചോട്ടെ, എന്നാലും എനിക്ക് വിരോധമില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നു? അർജുനൻ പറയുന്നത്. ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണമാണിത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ആ ഭക്തൻ എന്ന നിലയിലുള്ള മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണമാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ ശശരം ചാപം ശോക സംവിഘ്ന മാനസഃ. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ എന്ത് ചെയ്തു? വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ ആ വില്ലും ശരങ്ങളും താഴെ വെച്ച് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദുഃഖിതനായിട്ട് തേരിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹനാണ്. അപ്പൊ അർജുനൻ ദയാലുവാണ്, മൃദുല ഹൃദയനാണ്, ഭഗവത് സേവന നിരതനുമായിട്ടുള്ള അദ്ദേഹം എന്തിന് അർഹനാണ്? ആത്മജ്ഞാനം നേടാനായിട്ട് അർഹനാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭഗവാന്റെ അർജുനന്റെ ഭീമന്റെ വ്യത്യസ്ത നാമങ്ങളാണ് പറയുന്നത്. ഭഗവാന് എല്ലാവരെയും ആകർഷിക്കുന്ന, കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സർവ്വ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്നതാണ് അവന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് ഭഗവാന് കൃഷ്ണൻ എന്ന് വിളിക്കുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയായതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് വിളിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ പതിയായതുകൊണ്ട് മാധവൻ എന്നും, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനായതുകൊണ്ട് അച്യുതൻ എന്നും, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് മധുസൂദൻ എന്നും, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഗോവിന്ദൻ എന്നും, വസുദേവരുടെ പുത്രനായതുകൊണ്ട് വാസുദേവൻ എന്നും, ദേവകിയെ അമ്മയായിട്ട് സ്വീകരിച്ചത് കൊണ്ട് ദേവകി നന്ദൻ എന്നും, വൃന്ദാവനത്തില് ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദാനന്ദൻ എന്നും, അർജുനന്റെ തേര് തെളിയിച്ചത് കൊണ്ട് പാർത്ഥസാരഥി എന്നും, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്നും, ജനാർദ്ദൻ ജീവജാലങ്ങളുടെ രക്ഷകനായതുകൊണ്ട് ജനാർദ്ദൻ എന്നും ആരറിയപ്പെടുന്നു? ഭഗവാൻ അറിയപ്പെടുന്നു. പിന്നെ ധനത്തെ ജയിച്ചവനായതുകൊണ്ട് ധനഞ്ജയൻ എന്ന് ആരറിയപ്പെടുന്നു? അർജുനൻ. കുന്തിയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്നും, നിദ്രയെ ജയിച്ചവനായതുകൊണ്ട് ഗുഡാകേശൻ എന്നും ആരറിയപ്പെടുന്നു? അർജുനൻ അറിയപ്പെടുന്നു. പിന്നെ വീരശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കുറച്ച് ഭക്ഷിക്കാനും കഴിവുണ്ടായിരുന്നത് കൊണ്ട് വൃഗോദരൻ എന്ന് ആരറിയപ്പെടുന്നു? ഭീമൻ അറിയപ്പെടുന്നു. അപ്പൊ അതാണ് നമ്മുടെ അധ്യായം 2 അത്രയാണുള്ളത്. സോറി, അധ്യായം 1 പാർട്ട് 2. ഹരേ കൃഷ്ണ. ഇതും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പൊ ഇവിടെ
നമ്മുടെ 16 ഷോഡശ സംസ്കാരങ്ങൾ എന്ന് പറയും. നമ്മളെ 16 സംസ്കാരങ്ങൾ, നമ്മളൊരു മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്ന 16 സംസ്കാരങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ശുദ്ധീകരണ പ്രക്രിയക്കുള്ള അല്ലെങ്കിൽ സംസ്കാരങ്ങൾ എന്ന് പറയാം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പലവിധ ഘട്ടങ്ങൾ വിശുദ്ധീകരിക്കുന്നതിനായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ളതാണ് ഈ പറഞ്ഞ 16 ഷോഡശ സംസ്കാരങ്ങൾ അല്ലെങ്കിൽ 16 സംസ്കാരങ്ങള്. ഇത് ശുദ്ധീകരണ പ്രക്രിയകളാണിത്. ശരിക്കും 40 എണ്ണമാണ് ഉള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് ഈ പറഞ്ഞ 16 എണ്ണം. അപ്പൊ ആദ്യത്തെ 3 എണ്ണം എന്ന് പറയുന്നത് ഗർഭാധനം, പുംസവനം, സീമന്തം. ഇത് 3ഉം കുട്ടി ജനിക്കുന്നതിന് മുന്നേ ചെയ്യുന്ന ചടങ്ങാണെന്ത്? 3 എണ്ണം: ഗർഭാധനം, പുംസവനം, സീമന്തം. ഗർഭാധാനം എന്ന് പറഞ്ഞാല് നല്ലൊരു സന്താനത്തെ ലഭിക്കാനായിട്ട് ഗർഭാധാരണത്തിന് മുമ്പ് ദമ്പതികൾ നടത്തുന്ന ചടങ്ങാണെന്ത്? ഗർഭാധനം. പുംസവനം എന്ന് പറയുന്നത് ഗർഭത്തിന്റെ 3ആം മാസം ഗർഭസ്ഥ ശിശുവിന്റെ ശാരീരികമായും മാനസികമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഗർഭധാരണത്തിന് വേണ്ടിയിട്ട് 3ആം മാസം നടത്തുന്ന ചടങ്ങാണെന്ത്? പുംസവനം. സീമന്തം എന്ന് പറഞ്ഞാല് ഗർഭിണിയായിട്ടുള്ള അമ്മയുടെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ സംരക്ഷണത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്ന ചടങ്ങാണ് എന്ത്? സീമന്തം. ആദ്യത്തെ 3 എണ്ണം കുട്ടി ജനിക്കുന്നതിന് മുമ്പ്. പിന്നെ കുട്ടി ജനിച്ചതിന് ശേഷം വരുന്നതാണ് എന്ത്? ജാതകർമ്മം. ജാതകർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ ജാതകം ബുദ്ധിവികാസത്തിനും ആയുസ്സിനുമായി നടത്തുന്ന ചടങ്ങ് എന്ത് പറയാം? ജാതകർമ്മം എന്ന് പറയാം. കുട്ടിയുടെ ബുദ്ധിയുടെ വികാസത്തിനും അതുപോലെ തന്നെ ആയുസ്സിനും വേണ്ടി നടത്തുന്ന ചടങ്ങ്. പിന്നെ നാമകരണം. കുട്ടി ജനിച്ച ശേഷം കുട്ടിക്ക് പേരിടുന്ന ചടങ്ങാണ് എന്ത്? നാമകരണം. നിഷ്ക്രമണം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കുട്ടിയെ വീടിന്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങ്. സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ കാണിക്കാൻ, പ്രകൃതിയെ കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് എന്ത്? നിഷ്ക്രമണം. അന്നപ്രാശനം എന്ന് പറഞ്ഞാല് കുട്ടിക്ക് ആദ്യമായിട്ട് ചോറ് കടക്കുന്ന ചടങ്ങ് അന്നപ്രാശനം. ചുടാകരണം, ആദ്യമായിട്ട് തലമുടി മുറിക്കുന്നത് ചുടാകരണം. കർണവേദം, ആദ്യമായിട്ട് ചെവി തുളയ്ക്കുന്ന ചടങ്ങ് കർണവേദം. അത് കഴിഞ്ഞിട്ട് അടുത്തതിൽ എന്താ തുടങ്ങുന്നത്? വിദ്യാരംഭം. പിന്നെ പറയുന്നത് വിദ്യാരംഭം. കുട്ടി ആദ്യമായിട്ട് അക്ഷരങ്ങൾ എഴുതാൻ പഠിപ്പിക്കുന്നതാണ് എന്ത്? ചടങ്ങാണ് വിദ്യാരംഭം. പിന്നെ ഉപനയനം. വിദ്യ അഭ്യസിക്കുന്നതിനായിട്ട് ഒരു ഗുരുവിന്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? പൂണൂല് ധരിച്ചിരിക്കും. ആ പൂണൂല് ധരിക്കുന്ന ചടങ്ങാണ് എന്ത്? ഉപനയനം എന്ന് പറയുന്നത്. പ്രൈശാർത്ഥം എന്ന് പറഞ്ഞാല് ഓരോ വർഷവും പഠനത്തിന് മുമ്പ് നടത്തുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ ആണ് എന്ത്? പ്രൈശാർത്ഥം എന്ന് പറയുന്നത്. കേശാന്തം അല്ലെങ്കിൽ ഋതുശുദ്ധി എന്ന് പറഞ്ഞാല് ആൺകുട്ടികൾ ആദ്യമായിട്ട് ഷേവ് ചെയ്യുന്നതും പെൺകുട്ടികൾ ആദ്യമായിട്ട് ആർത്തവ ചക്രം കൈവരിക്കുന്നതിന് എന്ത് പറയും? ഋതുശുദ്ധി എന്ന് പറയും. അടുത്തത് സമവർത്തനം. വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാന ഘട്ടത്തേക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥി ജീവിതത്തില് അത് മടങ്ങി വരാം. വിദ്യാർത്ഥി ജീവിതം അവസാനിപ്പിച്ച്, അതായത് ബ്രഹ്മചര്യം അവസാനിപ്പിച്ച് എവിടെയാണ് പണ്ടൊക്കെ വിദ്യാഭ്യാസം നടക്കുന്നത്? ഗുരുകുലത്തിലാണ്. ആ ഗുരുകുലത്തിൽ നിന്ന് മടങ്ങി വരുന്ന ചടങ്ങാണ് എന്ത്? സമവർത്തനം എന്ന് പറയുന്നത്. അതിനുശേഷം വിവാഹം. ഗൃഹസ്ഥാശ്രമത്തിലേക്ക്, 2ാമത്തെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുക. ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് വിവാഹം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അന്ത്യേഷ്ടി, അന്ത്യസംസ്കാര കർമ്മങ്ങള്. ജീവിതത്തിന്റെ അവസാനത്തിൽ നടത്തുന്ന അന്ത്യകർമ്മങ്ങൾ, അതാണ് എന്ത്? അന്ത്യേഷ്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇത് 40 സംസ്കാരങ്ങളാണ് പൊതുവെ ഉള്ളത്. പക്ഷെ ഇതിലെ പ്രധാനപ്പെട്ടത് പറയുന്നത് ഈ 16 എണ്ണം. ഇത് ശുദ്ധീകരണ പ്രക്രിയകളായിട്ട് പറയുന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ